കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൺസോൾ ഫങ്ഷൻസ് ഫോർ ക്യാരക്ടർ ഇൻപുട്ട് ഔട്ട്പുട്ട് എന്നുള്ളതായിരുന്നു കണ്ടത്. നമുക്കറിയാം ഇത് ക്യാരക്ടറിനെ സംബന്ധിച്ചുള്ള ഫങ്ഷൻസ് ആണ്. ഈ കൺസോൾ ഫങ്ഷൻസ് രണ്ടെണ്ണമാണ് പ്രധാനമായിട്ടും പഠിച്ചത്, ഗെറ്റ് ക്യാർ ഫങ്ഷനും പുട്ട് ക്യാർ ഫങ്ഷനും. ഗെറ്റ് ക്യാർ എന്ന് സൂചിപ്പിക്കുന്നത് തന്നെ ഗെറ്റ് ക്യാരക്ടർ എന്നാണ്. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അറിയാം ഒരു സിംഗിൾ ക്യാരക്ടറാണ്. ഓക്കെ, ഈ രണ്ട് ഫങ്ഷൻ വർക്ക് ചെയ്യണമെങ്കിലും നമുക്ക് വേണ്ടിയ ഹെഡർ ഫയലിൻ്റെ പേര് CSTDIO എന്നാണ്. ഇത് നമ്മൾ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഹാഷ് ഇൻക്ലൂഡ് CSTDIO എന്ന് ഇങ്ങനെയായിരിക്കും നമ്മളത് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഗെറ്റ് കെയർ ഫങ്ഷൻ ഒന്നും കൂടെ പറയാം. ഗെറ്റ് കെയർ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിസ് ഫങ്ഷൻ റിട്ടേൺസ് ദ ക്യാരക്ടർ ദാറ്റ് ഈസ് ഇൻപുട്ട് ത്രൂ ദി കീബോർഡ്. നമ്മൾ കീബോർഡിൽ കൂടി എൻ്റർ ചെയ്യുന്ന ഒരു ക്യാരക്ടറിനെ റിട്ടേൺ ചെയ്യാനാണ്. ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി കാണും. നമ്മൾ ഉദാഹരണത്തിന് നോക്കുക, ക്യാർ CH ഗെറ്റ് ക്യാർ ഫങ്ഷൻ ഇവിടെ കൊടുത്തു. ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേന് ഈ കീബോർഡിൽ കൂടി നമ്മൾ ഇൻപുട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറിന് വേണ്ടി, അല്ലെങ്കിൽ ഒന്നിലധികം ക്യാരക്ടർ ആയാലും കുഴപ്പമില്ല, പക്ഷേ അതിലത്തെ ആദ്യത്തെ ക്യാരക്ടർ മാത്രമേ എടുക്കത്തുള്ളൂ. നമ്മളത് കണ്ടതാണ്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യും കഴ്സർ, നമ്മൾക്ക് ഒരു ഇൻപുട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. നമ്മൾ ഇൻപുട്ട് ചെയ്യുന്ന അതിനെ ഈ CH എന്ന് പറയുന്ന വേരിയബിളിലേക്ക്, ക്യാരക്ടർ വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്യും. പുട്ട് കെയർ ഫങ്ഷനും നമ്മൾ കണ്ടതാണ്. പുട്ട് കെയർ ഫങ്ഷൻ എന്താണ്? പുട്ട് കെയർ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്ററിൽ ഡിസ്പ്ലേ ചെയ്യാനാണ്. നമ്മൾ പറഞ്ഞു പുട്ട് അല്ലെങ്കിൽ പുട്സ് എന്നൊക്കെ വരുമ്പം COUTന് തുല്യമാണെന്ന് പറഞ്ഞു. ഗെറ്റ് ഗെറ്റ്സ് എന്നൊക്കെ പറയുന്നത് CIN തുല്യമാണ്. പുട്ട് കെയർ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന അത് എന്തൊക്കെയാണ്, ഈ ഇതിൻ്റെ ഉള്ളിലെ വാല്യൂ, അതായത് ഈ പാരന്തസിസിനുള്ളിലെ വാല്യൂസിന് ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ പാരാമീറ്റേഴ്സാണ്. ഇതിനുള്ളിൽ വരാവുന്ന വാല്യൂസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറ്റ് ക്യാൻ ബി എന്തൊക്കെയാണ്, ഒരു ക്യാരക്ടർ കോൺസ്റ്റൻ്റ് ആകാം, വേരിയബിൾ ആകാം, അല്ലെങ്കിൽ ഒരു ഇൻറ്റീജർ ആകാം. നമ്മൾ പറഞ്ഞു ഒരു ഇൻറ്റീജർ ആണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആസ്കി വാല്യൂ ആയിരിക്കും പ്രിൻ്റ് ചെയ്യുന്നത്. നോക്കുക, ഇവിടെ പുട്ട് ക്യാർ ഈ പാരന്തസിസിനുള്ളിൽ സി എന്ന് പറയുന്ന ക്യാരക്ടർ കൊടുത്തു. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ സി എന്ന് തന്നെ കിട്ടും. പുട്ട് ക്യാർ 97 ആണെന്നുണ്ടെങ്കിൽ നോക്കുക, ഇത് ഒരു ഇൻറ്റിജർ വാല്യൂ ആണ്. ഇൻറ്റിജർ വാല്യൂ ഈ ക്യാരക്ടർ കോൺസ്റ്റൻ്റുമായിട്ടുള്ള റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആസ്കി വാല്യൂ ആയിരിക്കും. സോ ഈ 97 എന്ന് പറയുന്ന ഈ ഇൻറ്റിജർ നമ്പറിൻ്റെ ആസ്കി വാല്യൂ നമ്മൾ പഠിച്ചു എ ആണ്. അതായത് സ്മോൾ ലെറ്റർ എയുടെ ആസ്കി വാല്യൂ 97 ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ കണ്ടത്. നമുക്ക് ഇന്ന് അത് വെച്ചിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാം. ഈ പ്രോഗ്രാം പരീക്ഷയ്ക്ക് സാധാരണ ചോദിക്കുന്നതാണ്. പ്രോഗ്രാം ഇതാണ്, ടു സെർച്ച് ഫോർ എ ക്യാരക്ടർ ഇൻ എ സ്ട്രിംഗ് യൂസിംഗ് കൺസോൾ ഫങ്ഷൻ. ഇത് ഇത്രയേ ഉള്ളൂ, നമ്മളോടൊരു സ്ട്രിംഗ് എൻറ്റർ ചെയ്യാൻ പറയും. സ്ട്രിംഗ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ ഗ്രൂപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ആ സ്ട്രിങ്ങിൻ്റെ അകത്ത് അടുത്തത് ചോദിക്കുന്നത് നമുക്ക് ഈ ഏത് ക്യാരക്ടറാണ് നമുക്ക് സെർച്ച് ചെയ്യേണ്ടത്, അതെത്ര തവണ ആ സ്ട്രിങ്ങിലുണ്ടെന്ന് പ്രിൻറ്റ് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ ആദ്യം കാണിക്കാം. നോക്കുക, ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത് എൻറ്റർ എ സ്ട്രിംഗ്. അപ്പോൾ നോക്കുക, ഇവിടെ നമ്മൾ എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു സ്ട്രിങ് എൻറ്റർ ചെയ്തു. അടുത്തത് എൻറ്റർ ദ ക്യാരക്ടർ ടു ബി സെർച്ച്ഡ്, ഇതിൻ്റെ അകത്ത് ഏത് ക്യാരക്ടറാണ് സെർച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ എ എന്ന് കൊടുത്തു. അതായത് എക്സാമിനേഷൻ എന്ന് പറയുന്ന ഈ പർട്ടിക്കുലർ സ്ട്രിങ്ങിൻ്റെ അകത്ത് എ എത്ര തവണയുണ്ടെന്ന്, അതിൻ്റെ ഒക്യുറൻസ്, നമ്പർ ഓഫ് ഒക്യുറൻസ് നോക്കുന്നത്. നമുക്കറിയാം ഇതിൻ്റെ അകത്ത് എ എന്ന് പറയുന്നത് നോക്കുക, രണ്ട് തവണ വന്നിട്ടുണ്ട്. പ്രോഗ്രാം റൺ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്യാരക്ടർ എത്ര തവണ ആ സ്ട്രിങ്ങിൻ്റെ അകത്ത് ഒക്യുർ ചെയ്തിട്ടുണ്ടെന്നായിരിക്കും ഈ പ്രോഗ്രാം നോക്കുന്നത്. ഇപ്പോൾ നോക്കുക, നമുക്ക് അതിൻ്റെ വർക്കിംഗ് നോക്കാം. അതിൻ്റെ വർക്കിംഗ് ഇങ്ങനെയാണ്. നോക്കുക, IO സ്ട്രീം വേണം, CSTDIO വേണം, കാരണം നമ്മൾ അവിടെ ഗെറ്റ് കെയറും പുട്ട് കെയറും യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ഇൻ നെയിം സ്പേസ് STD ഇൻ മെയിൻ. നോക്കുക, നമുക്കൊരു ക്യാരക്ടർ അറേ വേണം. ഇവിടെ STR എന്നാണ് അറേയുടെ പേര്. 20 അതിൻ്റെ സൈസ്, കാരണം ഇതുപോലെ ഈ എക്സാമിനേഷൻ ഇതുപോലെ ഇതല്ല, ഇതല്ലെങ്കിൽ വേറൊരു സ്ട്രിങ്ങിനെ ഹോൾഡ് ചെയ്യാൻ, സ്റ്റോർ ചെയ്യാൻ നമുക്കൊരു സ്പേസ് വേണം. നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ക്യാരക്ടർ അറേ കൊടുത്തു. CH എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വേരിയബിൾ, നോക്കുക, CH എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വേരിയബിൾ. പിന്നെ നമുക്ക് ഓഫ് കോഴ്സ് നമുക്കറിയാം ഒരു ലൂപ്പ് യൂസ് ചെയ്യണം. അതിന് I എന്ന് പറയുന്ന ഒരു ഇൻറ്റിജർ വേരിയബിളും, പിന്നെ എത്ര തവണ ഈ നമ്മൾ കൊടുക്കുന്ന ക്യാരക്ടർ ഉണ്ടെന്നാണ് നോക്കുന്നത്. അപ്പോൾ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ്, അത് എത്ര തവണ ഒക്കെ ചെയ്യുന്ന, അപ്പോൾ നമ്പർ എന്ന് പറയുന്ന ഒരു വേരിയബിൾ, അതിനകത്ത് തുടക്കത്തിൽ 0 ഇനിഷ്യലൈസേഷൻ നടത്തി, അതിനകത്ത് തുടക്കത്തിൽ ഒന്നും ഇല്ലെന്നാണ്. ഇനി നോക്കുക, പുട്സ് എൻറ്റർ എ സ്ട്രിംഗ്.
എൻട്രി സി ഔട്ടിന് തുല്യമാണ് എൻട്രി സ്ട്രിംഗ്. എന്തുകൊണ്ടാണ് പുട്സ് യൂസ് ചെയ്യുന്നത് അറിയാം? നമുക്കറിയാം പുട്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സി ഔട്ടും പുട്സും തമ്മിൽ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിലെ വ്യത്യാസം മനസ്സിലാക്കിയതാണ്. പുട്സ് എന്ന് പറഞ്ഞിട്ട് ഓരോ തവണയും പുട്സ് നമ്മൾ കൊടുക്കുമ്പോഴും ഓരോരോ ലൈനിലായിരിക്കും പ്രിൻ്റ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ സെക്കൻഡ് ചാപ്റ്ററിൽ അത് കണ്ടതാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ, സി ഔട്ട് എൻട്രി സ്ട്രിംഗ് അത്രയേ ഉള്ളൂ. അത് അതിന് പകരം നമ്മൾ പുട്സ് എൻട്രി സ്ട്രിംഗ് എന്ന് എഴുതി. ഇനി നോക്കാം, നമ്മൾ ആ സ്ട്രിങ് നമ്മൾ കൊടുക്കുന്ന സ്ട്രിങ് ഇവിടെ ആണെങ്കിൽ ഏതാ സ്ട്രിങ് എക്സാമിനേഷൻ, അത് സ്റ്റോർ ചെയ്യണം, അത് എടുക്കണം. അത് എങ്ങോട്ടാണ് സ്റ്റോർ ചെയ്യേണ്ടത്? എസ് ടി ആറിലേക്കാണ്. എസ് ടി ആർ എന്ന് പറയുന്ന ഈ അറയിലേക്ക് സ്റ്റോർ ചെയ്യണം, ക്യാരക്ടർ അറയിലേക്ക്. നമുക്ക് ഇവിടെ സിഇന് യൂസ് ചെയ്യായിരുന്നു, പക്ഷെ നമ്മളിവിടെ ഗെറ്റ്സ് ആണ് യൂസ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഗെറ്റ്സ് യൂസ് ചെയ്തെന്ന് ഓർക്കുന്നുണ്ടോ? നമുക്കറിയാം ഗെറ്റ്സ് യൂസ് ചെയ്യുന്ന എന്തിനാണ്, നമ്മൾ കൊടുക്കുന്ന സ്ട്രിങ്ങിൻ്റെ അകത്ത് വൈറ്റ് സ്പേസസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്പേസ് ഉണ്ടെങ്കിൽ അതിനെയും കൂടെ എടുക്കാനാണ്, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗെറ്റ്സ് എന്ന് കൊടുത്തത്. അപ്പോൾ ഇത് ഇതിന് തുല്യമായിട്ട് നമുക്ക് ഇവിടെ എന്ത് എഴുതാം? സി ഔട്ട് എൻട്രി സ്ട്രിംഗ് എന്ന് എഴുതാം. സി ഇൻ എസ് ടി ആർ എന്നും പറയാം. പക്ഷെ സി ഇൻ എസ് ടി ആർ കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം, നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു സ്പേസ് കൊടുക്കുവാണെങ്കിൽ അത് ഡീലിമിറ്റർ ആണ്, എൻഡ് ഓഫ് ദി സ്ട്രിംഗ് ആണെന്ന് ഓർത്തുകൊണ്ട് അത് കഴിഞ്ഞാൽ സ്പേസ് കഴിഞ്ഞുള്ള ക്യാരക്ടേഴ്സ് എടുക്കത്തില്ല. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഗെറ്റ്സ് യൂസ് ചെയ്തു. ഇനി നോക്കുക, സി ഔട്ട് എൻ്റർ ദ ക്യാരക്ടർ ടു ബി സെർച്ച്ഡ്. നമുക്ക് ഈ നമ്മൾ കൊടുക്കുന്ന സ്ട്രിങ്ങിൻ്റെ അകത്ത് ഏത് ക്യാരക്ടർ സെർച്ച് ചെയ്യേണ്ടി വരും, നമുക്ക് ഇതുപോലെ വന്നിരിക്കുക, എൻ്റർ ദ ക്യാരക്ടർ ടു ബി സെർച്ച്. അപ്പോൾ നമ്മൾ ഒരു ക്യാരക്ടർ, ഏത് ക്യാരക്ടറാണോ സെർച്ച് ചെയ്യേണ്ടതെന്ന് നോക്കുക. ആ ക്യാരക്ടർ സെർച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ സി എച്ച് ഗെറ്റ് ക്യാർ എന്ന് ഫംഗ്ഷനിൽ കൊടുത്തു. ഇത് നമ്മൾ ഇന്നലെ കണ്ടതാണ് അല്ലേ. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേന് നമ്മൾ ഏത് ക്യാരക്ടറാണോ നമ്മൾ കീബോർഡിൽ കൊടുക്കുന്നത് ആ ക്യാരക്ടർ എടുക്കാൻ വേണ്ടി അത്രയും സമയം കഴ്സർ അവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ എ എന്നാണ് കൊടുക്കുന്നത്. ഈ ഒരു കേസിൽ നോക്കുക, നമ്മൾ എൻ്റർ ദ ക്യാരക്ടർ ടു ബി സെർച്ച്ഡ് എ എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ എ എന്ന് പറയുന്ന ആ ക്യാരക്ടർ എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കും. ആ ക്യാരക്ടർ അവിടെ നമ്മൾ എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് എടുക്കാൻ വേണ്ടി, അത് എടുത്തിട്ട് എവിടെ സ്റ്റോർ ചെയ്തു, സി എച്ച് എന്ന് പറയുന്ന ഈ വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്തു. ഇനി നോക്കുക, എത്ര തവണ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ ഉദ്ദേശിച്ച ക്യാരക്ടർ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ വന്നിട്ടുണ്ടെന്ന് കാണണം. നമുക്കറിയാം അതിനകത്ത് ഒരു ലൂപ്പ് യൂസ് ചെയ്യണം. നമ്മൾ ലൂപ്പ് യൂസ് ചെയ്തു. ഫോർ ഐ അസൈൻസ് ടു സീറോ ആണ്, കാരണം നമ്മളൊരു ക്യാരക്ടർ അറേ ആണ്, അറയിലെ ആദ്യത്തെ ഇൻഡെക്സ് സീറോ ആണ്, അവിടെ തൊട്ട് വേണം നമ്മൾ സെർച്ച് ചെയ്യാൻ. ഇനി നോക്കുക, എസ് ടി ആർ ഓഫ് ഐ, ഐയുടെ വാല്യൂ സീറോ, എസ് ടി ആർ ഓഫ് ഐ നോട്ട് ഈക്വൽ ടു, നമുക്കറിയാം ഈ ബാക്ക് സ്ലാഷ് സീറോ കൊടുത്തേക്കുന്നത് എന്താ, നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചു നൾ ക്യാരക്ടർ അല്ലേ. അത് അതിൻ്റെ അർത്ഥം സ്ട്രിങ്ങിൻ്റെ അവസാനം നൾ ക്യാരക്ടർ എപ്പോഴാണ് വരുന്നത്, ഇത് എപ്പോഴാണ് വരുന്നത്, നമുക്കറിയാം ഇത് വരുന്നത്, ഈ നൾ ക്യാരക്ടർ വരുന്നത് ഒരു സ്ട്രിങ്ങിൻ്റെ അവസാനമാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്, സ്ട്രിങ്ങിൻ്റെ അവസാനം എത്തുന്നിടം വരെ എന്നർത്ഥം. ഈ സെർച്ച് എവിടം വരെ നടത്തണം, ഈ കണ്ടീഷൻ എവിടം വരെ റിപ്പീറ്റ് ചെയ്യണം, സ്ട്രിങ്ങിൻ്റെ അവസാനം അല്ലെങ്കിൽ നൾ ക്യാരക്ടർ എത്തുന്നിടം വരെ. നോട്ട് ഈക്വൽ ടു നൾ ക്യാരക്ടർ, നൾ ക്യാരക്ടർ ആയാൽ വേണ്ട, നോട്ട് ഈക്വൽ ടു നൾ ക്യാരക്ടർ ആകുന്നിടം വരെ, അതായത് സ്ട്രിങ്ങിൻ്റെ അവസാനം എത്തുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെക്ക് ചെയ്യണം ഇഫ് എസ് ടി ആർ ഓഫ് ഐ, അതായത് ആദ്യത്തെ ക്യാരക്ടർ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്യാരക്ടറാണോ, ആണെങ്കിൽ നോക്കുക, നമ്മൾ പറഞ്ഞ നമ്മ എന്ന് പറയുന്ന ഒരു വേരിയബിൾ കൊടുത്തിട്ടുണ്ട്, എത്ര തവണ ഇതിൻ്റെ അകത്ത് ആ പർട്ടിക്കുലർ ക്യാരക്ടർ വന്നിട്ടുണ്ടെന്ന് ഹോൾഡ് ചെയ്യാനാണ്. സോ നമ്മൾ ഉദ്ദേശിക്കുന്നത് എസ് ടി ആർ ഓഫ് ഐ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഈ ഒരു കേസിൻ്റെ അകത്ത് നോക്കുക, ഇതിൻ്റെ അകത്ത് ഐ എന്ന് പറയുന്ന പൊസിഷൻ്റെ അകത്ത് ഇ എന്ന് പറയുന്ന ക്യാരക്ടർ ആയിരിക്കും, കാരണം ഇതൊരു സ്ട്രിങ് ആണ്, ക്യാരക്ടർ അറിയാണ്, അതിൻ്റെ താഴത്തെ ഇൻഡെക്സ് സീറോ ആണ്. അപ്പോൾ ഇവിടെ ഫോർ ഐ അസൈൻസ് ടു സീറോ എന്ന് പറയുമ്പോൾ ഇവിടെ ഇ എന്നുള്ള ആ ക്യാരക്ടർ എടുക്കും. ഇനി നോക്കുക, എസ് ടി ആർ ഓഫ് ഐ നോട്ട് ഈക്വൽ ടു ഇ എന്ന് പറയുന്നത് നള്ളാണോ, അല്ല, അപ്പോൾ എന്ത് ചെയ്യും, ഇഫ് കണ്ടീഷൻ വന്നു, ഇഫ് സ്ട്രിങ് ഓഫ് ഐ, ഐ എന്ന് പറഞ്ഞാൽ എന്താണ്, സ്ട്രിങ് ഓഫ് ഐ എന്ന് പറഞ്ഞാൽ എന്താ, ഐ എന്ന് പറഞ്ഞാൽ സീറോ എന്ന് പറയുന്ന പൊസിഷനിലെ ക്യാരക്ടർ, അതായത് ഇ, ഇ ഈക്വൽ ടു സി എച്ച്, നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് എ ആണ്. അപ്പോൾ നോക്കുക, ഈ കേസിൽ ഇയും എയും തുല്യമാണോ, ആണെങ്കിൽ നമ്പറിൻ്റെ അകത്ത് ഒരെണ്ണം കൂട്ടാനാണ്, നമ്മ എന്ന് പറയുന്ന ആ വേരിയബിളിൻ്റെ അകത്ത്, അല്ല ആണെങ്കിൽ അതിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും, ഈ കേസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് എത്ര തവണ ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നമ്മളൊരു സി ഔട്ട് കൊടുത്തു. ആ ക്യാരക്ടർ ഇങ്ങനെ വരും, ദ നമ്പർ ഓഫ് ഒക്യുറൻസ് ഓഫ് ദി ക്യാരക്ടർ, നോക്കുക ഇത് പ്രിൻ്റ് ചെയ്യാൻ വേണ്ടിയാണ്, നമ്പർ ഓഫ് ക്യാരക്ടർ ഒക്യുറൻസ് ഓഫ് ദി ക്യാരക്ടർ. എന്നിട്ട് അത് പുട്ട് ക്യാർ കൊടുത്തു. നമ്മൾ ഇപ്പം ഇപ്പോൾ പഠിച്ചതാണ് പുട്ട് ക്യാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ സി ഔട്ടിന് തുല്യമാണ് അത് പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, ഇത് നമുക്കറിയാം അടുത്ത കേസിൻ്റെ അകത്ത് ഐയുടെ വാല്യൂ ഒന്നും കൂടെ കൂടും, ഐയുടെ വാല്യൂ ഒന്ന് കൂടുമ്പോൾ എക്സ് ആകും, എക്സും എയും തുല്യമാണോ, അല്ല, അടുത്തത് ഒന്നും കൂടെ കൂടും, ഒന്നും കൂടെ കൂടുമ്പോഴത്തേന് അടുത്ത് എ ആകും,
എയും എയും തുല്യമാണോ, തുല്യമാണ് കണ്ടോ. ഈ സ്ട്രിംഗ് ഓഫ് ഐ ഈക്വൽ ടു സി എച്ച്, സി എച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എക്സാമ്പിളിൻ്റെ അകത്തെയാ നമ്മൾക്ക് കാണേണ്ട ക്യാരക്ടർ. അപ്പോൾ ആണെങ്കിൽ നമ്മിൻ്റെ അകത്ത് ഒന്ന് കൂടും. അപ്പോൾ നമ്മിൻ്റെ അകത്ത് എത്രയായി, വൺ ആയി. ഇനി ഇങ്ങനെ വന്നിട്ട് ഇവിടെ എത്തുമ്പോഴും നോക്കുക, എയും എയും തുല്യമാണ്. അപ്പോൾ ഇവിടെ ഒന്നും കൂടെ കൂടും, രണ്ട്. അപ്പോൾ നോക്കുക, ഇതിൻ്റെ അകത്ത് രണ്ട് എ എന്ന് പറയുന്നത് രണ്ട് തവണ ഒക്യൂർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രോഗ്രാം റൺ ചെയ്തും കൂടെ നോക്കാം. നോക്കുക, ഇതാണ് പ്രോഗ്രാം. ഈ സെയിം പ്രോഗ്രാം നമ്മൾ റൺ ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, നമ്മളിത് കമ്പൈൽ ചെയ്തിട്ട് ബിൽഡ് ചെയ്യുന്നു, എക്സിക്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ എൻട്രി സ്ട്രിംഗ് എന്ന് കൊടുത്ത് ഞാൻ അവിടെ ആപ്ലിക്കേഷൻ എന്ന് കൊടുക്കുകയാണ്. ഇവിടെ കാണാതിരിക്കും, ആപ്ലിക്കേഷൻ എന്ന് കൊടുക്കുകയാണ്. അടുത്ത് എന്തായിരിക്കും ചോദിക്കുന്നത്, ഏത് ക്യാരക്ടറാണ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ടത്. നോക്കുക, എൻ്റർ ദി ക്യാരക്ടർ ടു ബി സെർച്ച്ഡ്. അവിടെ ഞാൻ പി എന്ന് കൊടുത്തു. ഇതിൻ്റെ അകത്ത് പി എത്ര തവണ ഒക്യൂർ ചെയ്തിട്ടുണ്ടെന്ന് എൻ്റർ അടിക്കുമ്പോൾ നോക്കിക്കേ, ദി നമ്പർ ഓഫ് ഒക്യൂറൻസ് ഓഫ് ദ ക്യാരക്ടർ പി ഈസ് രണ്ട്. പി ഇതിൻ്റെ അകത്ത് രണ്ട് തവണ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എന്തുകൊണ്ടാണ് ഗെറ്റ്സ് യൂസ് ചെയ്തതെന്ന് പറഞ്ഞു. നമ്മൾ അടുത്തൊരു എക്സാമ്പിൾ നോക്കുക. ഓക്കെ, ഗുഡ് സ്പേസ് മോർണിംഗ്. നമുക്കറിയാം ഇങ്ങനെ ഒരു സ്പേസ് കഴിഞ്ഞ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗെറ്റ്സ് യൂസ് ചെയ്യണം. ഇത് മൊത്തം സ്ട്രിംഗും എടുക്കും, കാരണം ഈ സ്പേസ് കഴിഞ്ഞുള്ളതിനെ എടുക്കാൻ വേണ്ടി നമ്മൾ ഗെറ്റ്സ് ആണ് പ്രോഗ്രാം യൂസ് ചെയ്തേക്കുന്നത്. എൻ്റർ ദി ക്യാരക്ടർ ടു ബി സെർച്ച്ഡ്, ഞാൻ അവിടെ ഒ എന്ന് കൊടുത്തു. ഒ എന്നുള്ളത് എത്ര തവണ വന്നിട്ടുണ്ടെന്ന് എൻ്റർ അടിക്കും. നോക്കുക, ഒ എന്നുള്ളത് ഈ പർട്ടിക്കുലർ സ്ട്രിങ്ങിൻ്റെ അകത്ത് മൂന്ന് തവണ വന്നിട്ടുണ്ട്, ശരിയല്ലേ. വൺ ടു ത്രീ. നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. നമുക്ക് ഈ എക്സാമ്പിളിൽ തന്നെ ഗുഡ് മോർണിംഗ് എന്ന് തന്നെ കൊടുത്തു. ക്യാരക്ടർ ടു ബി സെർച്ച്ഡ് നമുക്ക് ആറ് എഴുതാം. ആറ് എത്ര തവണ ഇതിൻ്റെ അകത്തുണ്ട് നമുക്ക്, ആറ് ഒരു തവണയേ ഉള്ളൂ. അപ്പോൾ ഈ പ്രോഗ്രാം ഒന്നും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ ടെക്സ്റ്റിൻ്റെ അകത്തുള്ളതാണ്, നമുക്ക് പ്രാക്ടിക്കലി ചെയ്യേണ്ട പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ തിയറിക്കും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രോഗ്രാം ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഇത് നോക്കുക, ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഗെറ്റ്സ് എന്നുള്ളതൊക്കെ ഇവിടെ ഈ പറയുമ്പോൾ ഇതൊക്കെ സെക്കൻഡ് ചാപ്റ്ററിൽ പഠിപ്പിച്ചതാണ്. ആ ക്ലാസ്സൊക്കെ കണ്ടവർക്കേ ഇത് മനസ്സിലാകത്തുള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സ്ട്രീം ഫങ്ഷൻസ് ഫോർ ഇൻപുട്ട് ഔട്ട്പുട്ട് ഓപ്പറേഷൻസ് എന്നുള്ള ഒരു പുതിയ ടോപ്പിക്ക് നമുക്ക് നോക്കാം. താങ്ക് യു ഫോർ വാച്ചിങ്.